ഹായ് ഫ്രണ്ട്സ്, PVC വാട്ടർ ടാങ്കിൻ്റെ ലീക്കേജ് എങ്ങനെയാണ് അതിനൊരു സൊല്യൂഷൻ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അതിനെങ്ങനെ ആ വാട്ടർ ടാങ്കിൻ്റെ ലീക്കേജ് മാറ്റാം. അപ്പോൾ നമ്മൾ മുൻപ് ഈ ടാങ്കിൻ്റെ ലീക്കേജുള്ള ഭാഗത്ത് നമ്മൾ വല്ല MCയിലോ മറ്റുള്ള എന്തെങ്കിലും അഡ്ഹസീവ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ കറക്റ്റായിട്ട് റിമൂവ് ചെയ്ത് കളയണം. അതിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തു നിന്നൊക്കെ അത് കറക്റ്റായിട്ട് റിമൂവ് ചെയ്ത് കളയണം. ഇപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇത് പ്രോപ്പറായിട്ട് നമ്മൾ ഉള്ളിലും പുറത്തൊക്കെ ക്ലീൻ ചെയ്യണം. ദെൻ അതിന് ശേഷം നമ്മളിതിൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പൊട്ടിയ ഭാഗം അതിനെ സ്റ്റിച്ചിടുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്റ്റിച്ചിടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഹോൾ ഇടുകയാണ്. അതായത് നമ്മൾ ബിൽഡിങ്ങിൻ്റെ കമ്പിയൊക്കെ കിട്ടുന്ന കെട്ട് കമ്പി കൊണ്ട് നമ്മളത് സ്റ്റിച്ചിടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഹോൾ ഇടുന്നത്. അപ്പോൾ ചെറിയ വല്ല കോമ്പസോ എന്തെങ്കിലും ഉരുക്കിയിട്ട് നമ്മൾ ഈ ടാങ്കിന് ഇങ്ങനെ സമാന്തരമായിട്ട് ഹോളിട്ട് പോകണം. ഈ പൊട്ടിൻ്റെ രണ്ട് വശത്തു കൂടെ അത് ഹോളിട്ടിട്ട് പോകണം. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ഇതിൽ നിന്ന് സാധാരണഗതിയിൽ ഈ MCയിൽ മാത്രമാണ് ഇട്ടിട്ടുള്ളതെന്നുണ്ടെങ്കിൽ വീണ്ടും ഇതിന് ലീക്കേജ് വരാൻ സാധ്യതയുണ്ട്. കാലക്രമേണ അതല്ലെങ്കിൽ വെള്ളം ഫുൾ ടാങ്ക് നിറയുമ്പോൾ അതിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സ്റ്റിച്ച് ഇടുന്നത്. ഇതിന് നമ്മൾ ഉരുക്കിയിട്ട് ഹോളിടുമ്പോൾ അവിടെ പുറത്ത് ഉരുകി വരുന്ന അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, കറക്റ്റായിട്ട് ചെത്തി കളയണം. എന്നിട്ട് ഇതുപോലെ ബൈൻഡിങ് വയർ കൊണ്ട് അതിൻ്റെ ഓരോ ഹോളിലേക്ക് ഇട്ടിട്ട് അത് ടൈറ്റ് ചെയ്യണം. എത്രത്തോളം ഹോളിന് നീളമുണ്ടോ അത്രത്തോളം നമ്മളിതിന് ചെറിയ ഗ്യാപ്പിട്ട് ഹോളിടണം. എന്നിട്ട് ഈ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ളിൽ ഇങ്ങനെ ആയിരിക്കണം. ഉള്ളിൽ കെട്ടുകളൊന്നും വരാൻ പാടില്ല. കെട്ടുകളൊക്കെ നമ്മൾ പുറത്തേക്കാണ് ചെയ്യേണ്ടത്. അത് കൂടുതൽ ടൈറ്റ് ആക്കാനും പാടില്ല. ഒരു ആവറേജ് ടൈറ്റിൽ ഇത് തള്ളുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ തള്ളി നോക്കുമ്പോൾ അത് വികസിക്കുന്നില്ല എന്നുള്ളൊരു ഉറപ്പ് വരുത്തുന്ന രൂപത്തിലാണ് നമ്മൾ ഇത് ചെയ്യേണ്ടത്, ടൈറ്റാക്കേണ്ടത്. അതിൽ കൂടുതൽ ടൈറ്റാക്കി കഴിയുമ്പോൾ അത് പൊട്ടാനും സാധ്യതയുണ്ട്. അതായത് ഇങ്ങനെ കീറി വരും ആ ടാങ്ക്, നമ്മൾ ഹോളിട്ട ഭാഗം. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. ഇങ്ങനെ കറക്റ്റായിട്ട് നമ്മൾ ടൈറ്റ് ചെയ്തതിന് ശേഷം ഉള്ളിൽ ഇങ്ങനെ കാണുന്ന പോലെ ആയിരിക്കണം ഉണ്ടാവേണ്ടത്, പുറത്ത് ഇതുപോലെ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നമ്മൾ ചെയ്യണം. എന്നിട്ട് നമ്മളിതിൽ MCയിലാണ് ആഡ് ചെയ്യുന്നത്. ആദ്യമായിട്ട് തന്നെ MCയിൽ നമ്മൾ കറക്റ്റായിട്ട് ആ ബ്ലാക്കും വൈറ്റും ഉള്ള ഒരു അഡ്ഹസീവ് രണ്ടും കൂടി നന്നായി മിക്സ് ആക്കിയതിന് ശേഷം ഇതുപോലെ ആയിരിക്കും കളർ ഉണ്ടാവുക. എന്നിട്ട് ഇത് നമ്മൾ ശരിക്കും അതിൽ തേച്ച് പിടിപ്പിക്കണം. അതിൻ്റെ എല്ലാ ഹോളുകളിലും, നമ്മളിട്ട ഹോളിലും അതിൻ്റെ പൊട്ടിയ ഹോളിലും ഒക്കെ കറക്റ്റായിട്ട് നമ്മളത് തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മളതൊന്ന് ഉണങ്ങാനായിട്ട് കാത്തിരിക്കണം. ഉണങ്ങിയതിന് ശേഷം ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് ഉണങ്ങിയതിന് ശേഷം നമുക്ക് സിലിക്കോൺ അതിലിടണം. സാധാ ക്ലിയർ സിലിക്കോൺ ആണ് നമ്മളതിൽ ഉപയോഗിക്കുന്നത്. അതൊന്നും കൂടി ഒരു സേഫ്റ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആ പൊട്ടിയ ഭാഗത്ത് നമ്മൾ MCയിലിട്ട ഭാഗത്ത് ഉണങ്ങിയതിന് ശേഷം സിലിക്കോൺ നല്ലോണം കൈ കൊണ്ട് തേച്ച് പിടിപ്പിക്കണം എല്ലാ ഭാഗത്തും. MCയിലിൻ്റെ ഏതെങ്കിലും ഭാഗത്തിന് തട്ടാത്തതുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഈ സിലിക്കോണായിട്ട് അത് നന്നായിട്ട് ഉറച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സിലിക്കോൺ ഉപയോഗിക്കുന്നത്. അത് ഉള്ളിലും അതേപോലെ തന്നെ നമ്മൾ ചെയ്യണം. MCയിൽ ചെയ്ത പോലെ തന്നെ ഉള്ളിലും പുറത്തും സിലിക്കോണും ചെയ്യണം. നന്നായിട്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ അത് തേച്ച് പിടിപ്പിക്കണം എല്ലാ ഭാഗങ്ങളിലേക്കും. ആ ഒരു പരമാവധി ശരിക്കും നല്ല അത് എയർ കുടുങ്ങാത്ത രൂപത്തിലായിരിക്കണം. സിലിക്കോണിൽ എയർ കുടുങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ എയർ കുടുങ്ങാതെ നല്ലോണം തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ 3 മണിക്കൂർ നമ്മളത് വെക്കണം. അതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിക്കാം. വെള്ളം ഫുള്ളായിട്ട് നിറയ്ക്കണം.
ടാങ്ക് നിറയ്ക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ നിന്ന് കുറച്ചുകൂടെ വെള്ളം പുറത്തായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ ഒന്ന് തുടച്ച് കളയാണ്, കാരണം ഇനി ലീക്ക് ഉണ്ടോ ഇല്ലേ എന്നുള്ള അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ട് തുടച്ച് നോക്കിയപ്പോൾ ലീക്കൊന്നുമില്ല, സംഭവം ഉഷാറായിട്ടുണ്ട്. വെള്ളം ഫുള്ളായിട്ട് നിറച്ചു, ടാങ്ക് ഫുള്ളായിട്ട് വെള്ളം നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ അതിനെ ലൈക്ക് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം, എന്നെ പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ ബൈ ബൈ. സ്വന്തം